പാർലമെന്റിനുള്ളിലെ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയും വികസന പട്ടിക നിരത്തിയുമാണ് പത്തനംതിട്ടയിൽ തുടർച്ചയായ രണ്ടാം വട്ടവും ആൻഡോ ആന്റണി ജനവിധി തേടുന്നത്. എന്നാൽ രാഷ്ട്രീയ തലത്തിൽ തന്നെ ഒട്ടേറെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. സ്വന്തം പാർട്ടിയിൽ നിന്നുയർന്ന അസ്വാരസ്യങ്ങളും ആൻഡോ ആന്റണിക്ക് മറികടക്കേണ്ടി വരും. പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് നേതൃത്വം പൂർണ്ണ മനസ്സോടെയല്ല ആൻഡോ ആന്റണിയെ രണ്ടാം വട്ടം സ്വാഗതം ചെയ്തിരിക്കുന്നത്. DCC നേതൃത്വത്തിന്റെ ഭിന്നസ്വരം മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഇല്ലാതാക്കുകയായിരുന്നു. സ്വന്തം തട്ടകമായ കോട്ടയം ജില്ലയിൽ ഉൾപ്പെട്ട മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസ് എം നേതൃത്വം MPക്കെതിരെ പരസ്യമായി തന്നെ നിലപാടുകൾ കൈക്കൊണ്ടിരുന്നു. ഗവൺമെന്റ് ചീഫ് വിപ്പ് PC ജോർജുമായുള്ള അഭിപ്രായ ഭിന്നതകളാണ് ഇതിന് കാരണമായത്. ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന് നേതാക്കൾ ആണയിടുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിച്ചുകൂടായികയില്ല. ഇതിന് പിന്നാലെയാണ് പഴയ സഹപ്രവർത്തകൻ അഡ്വക്കേറ്റ് ഫിലിപ്പോസ് തോമസ് എതിരാളിയായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. എന്നാൽ കലവറയില്ലാത്ത പിന്തുണയാണ് കഴിഞ്ഞ 5 വർഷം ജനങ്ങൾ നൽകിയതെന്നും ഫിലിപ്പോസ് തോമസിന്റെ മുന്നണി മാറ്റം ജനങ്ങൾ തള്ളുമെന്നുമുള്ള ആത്മവിശ്വാസത്തിലാണ് ആൻഡോ ആന്റണി. ഫിലിപ്പോസ് തോമസിന്റെ കൂറുമാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ അതിലെ ജനങ്ങളൊക്കെയുള്ള ഒരു പ്രതികരണം വിലയിരുത്തപ്പെടുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കേരളം വളരെ രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു സംസ്ഥാനമാണ്. വടക്കേന്ത്യയെ പോലെ അങ്ങനെ ആയാറാം കയ്യാറാം രാഷ്ട്രീയത്തിന് അങ്ങനെ വലിയ വില കൽപ്പിക്കുന്ന ഒരു സ്ഥലമല്ല കേരളം. പറഞ്ഞതെല്ലാം ഒഴുകിക്കൊണ്ട് കടന്നു പോകുമ്പോൾ അത് ജനങ്ങളെങ്ങനെ വിലയിരുത്തും എന്നുള്ളത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്തായാലും അത്തരം രാഷ്ട്രീയം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അത്തരം രാഷ്ട്രീയത്തെ, കാലുമാറ്റ രാഷ്ട്രീയത്തെയോ കൂറുമാറ്റ രാഷ്ട്രീയത്തെയോ കേരളത്തിലെ ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ട മണ്ഡല പുനർനിർണ്ണയ സമിതിയിൽ കൂടി അംഗമായിരുന്ന അഡ്വക്കേറ്റ് ഫിലിപ്പോസ് തോമസിന് 10 ആണ്ടുകളുടെ കോൺഗ്രസ് പാരമ്പര്യമാണ് പറയാനുള്ളത്. ഇതുപേക്ഷിച്ച് കോൺഗ്രസിനെതിരെ മത്സരിക്കേണ്ടി വന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന വാദമാണ് ഫിലിപ്പോസ് തോമസ് ഉന്നയിക്കുന്നത്. പാർട്ടിയിൽ തനിക്കുണ്ടായ അവമതി മാത്രമല്ല, ജനകീയ വിഷയങ്ങളിൽ പാർട്ടി ജില്ലാ നേതൃത്വവും MPയും ഒക്കെ സ്വീകരിച്ച നിലപാടുകൾ ശരിയായിരുന്നില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. 2009 തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പറ്റിയ ഒരു കൈപ്പിഴ ഇപ്രാവശ്യം അവർ തിരുത്തും. ഈ പ്രദേശത്തിന് ഒരു പാർലമെൻ്റ് അംഗത്തിൽ നിന്ന് ലഭിക്കേണ്ട പ്രാഥമികമായ സേവനങ്ങൾ പോലും ഇവർക്ക് ലഭ്യമായിട്ടില്ല. 5 കൊല്ലം കൊണ്ട് എടുത്തു പറയത്തക്ക ഒരു നേട്ടവും വികസന രംഗത്തുണ്ടായിട്ടില്ല. 5 കൊല്ലം അവസരം കിട്ടിയിട്ടും ഒന്നും ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ അവരുടെ പരാജയം മറച്ചു വെക്കാൻ, അവരുടെ കഴിവുകേട് മറച്ചു വെക്കാൻ ഇത്തരം മുദ്രാവാക്യങ്ങൾ മുഴക്കി ആളുകളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം കാണുന്ന പ്രത്യേകത. എല്ലാ മേഖലകളിലേക്കും കടന്നു ചെന്നുകൊണ്ടുള്ള തൻ്റെ പ്രചരണ പരിപാടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ഫിലിപ്പോസ് തോമസ്. UDF പ്രവർത്തകരുടെ അതൃപ്തി മുതലാക്കാൻ മുൻ AICC അംഗത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയുമെന്ന പ്രതീക്ഷയാണ് LDF നേതൃത്വത്തിനുള്ളത്. ആറന്മുള വിമാനത്താവള പദ്ധതിക്കെതിരായ സമരത്തിന് മുൻപന്തിയിലുള്ള BJP ഈ വികാരം തങ്ങൾക്കനുകൂലമായ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. പാർട്ടിയുടെ സംസ്ഥാന നേതാവ് രമേശിനെ രംഗത്തിറക്കി ശക്തമായ മത്സരത്തിന് കോപ്പുകൂട്ടിയിരിക്കുകയാണ് BJP. ഇരുമുന്നണിയുടെയും നിലപാടുകളിലെ പൊള്ളത്തരങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുന്നതിനൊപ്പം ദേശീയ വിഷയങ്ങളും ഉൾപ്പെടുത്തിയാകും BJPയുടെ പ്രചാരണം. പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് സ്വാഭാവികമായും ദേശീയ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും പ്രചരണത്തിൻ്റെ കേന്ദ്രബിന്ദുവാകാൻ വേണ്ടി പോകുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് എന്നുള്ളതാണ് പത്തനംതിട്ടയിലെ ജനങ്ങളുടെ മുമ്പാകെ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. വോട്ട് ഫോർ നേഷൻ എന്നുള്ളതാണ് നരേന്ദ്രമോദി ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ മുദ്രാവാക്യമായി ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി വോട്ട് രേഖപ്പെടുത്തുക എന്ന സന്ദേശം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും കഴിഞ്ഞ 10 വർഷത്തെ UPA ഗവൺമെൻറ് ജനവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, കേരളത്തിലെ UDF ഗവൺമെൻറ് സമീപനങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളി, ഇരു മുന്നണിയുടെ രാഷ്ട്രീയത്തിലെ വഞ്ചനാപരമായ നിലപാടുകൾ, ഇതൊക്കെ തന്നെ ദേശീയവും സംസ്ഥാന തലത്തിലുമൊക്കെയുള്ള പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ സജീവമായ വിഷയമായി. ഉൾപാർട്ടി പ്രശ്നങ്ങൾ ആൻഡോ ആന്റണിക്ക് മാത്രമല്ല LDF BJP സ്ഥാനാർത്ഥികൾക്കും നേരിടേണ്ടി വരുന്നുണ്ട്. കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള അഡ്വക്കേറ്റ് ഫിലിപ്പോസ് തോമസിന്റെ സ്ഥാനാർത്ഥിത്വം സ്വന്തം അണികളെ ബോധ്യപ്പെടുത്താൻ LDF നേതൃത്വത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നാണ് വിമർശനം. കോൺഗ്രസ് നേതാവിന്റെ ഇടത് സ്ഥാനാർത്ഥിത്വം മുന്നണിക്ക് ദോഷമുണ്ടാക്കുമെന്ന് അടക്കം പറയുന്നവരുമുണ്ട്. മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ള പിൻവാങ്ങിയിടത്തേക്കാണ് BJP സ്ഥാനാർത്ഥി MT രമേശിന്റെ വരവ്.
ഇത് ചില ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായി. തിരുവനന്തപുരവും കാസർഗോഡും കഴിഞ്ഞാൽ BJP സ്വാധീനമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. ആശയക്കുഴപ്പം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാൻ നേതൃത്വം പരിശ്രമം തുടങ്ങി കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച മേധാവിത്വം പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ UDFന് കഴിഞ്ഞിരുന്നില്ല. ജില്ലയിലെ 5 മണ്ഡലങ്ങളിൽ 3 കൈവിട്ടു. ഇക്കുറി ഈ മലയോര മനസ്സ് ആർക്കൊപ്പമാകും നിലകൊള്ളുക? അതറിയാൻ മെയ് 17 വരെ കാത്തിരിക്കാം. നമസ്കാരം.